Assalamualaikum. Welcome to Shayma's Cookery World. ഇന്നൊരു ഇഫ്താർ സ്നാക്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബനാന റോള്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇഫ്താർ സ്നാക്ക്. റവയും പഴവും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്ക് തന്നെയാണ് നമ്മുടെ ഈ ബനാന റോള്. ഒരു ഈവനിങ് സ്നാക്ക് ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് മുമ്പ് ഷെയ്മാസ് കുക്കറി വേൾഡ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ താഴെ കൊടുത്തിങ്ങനെ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ ചൂടാക്കുക. അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് പഴം ആഡ് ചെയ്ത് കൊടുക്കാം. 2 മീഡിയം സൈസിലുള്ള പഴമാണ് എടുത്തിരിക്കുന്നത്. നല്ല പഴുത്ത പഴം തന്നെ എടുക്കുക. അതിങ്ങനെ ഒന്ന് ചോപ്പ് ചെയ്യുക. നന്നായി നെയ്യിൽ വാട്ടിയെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് ചെയ്താൽ മതി. പഴം നന്നായിട്ട് നന്നായിട്ടൊന്ന് കുഴഞ്ഞു കിട്ടണം. അപ്പോൾ നമ്മുടെ പഴം നെയ്യായിട്ട് നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര മധുരത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഓരോത്തേക്ക് ഒരു 3 ടേബിൾ സ്പൂണാണ് പഞ്ചസാര ആഡ് ചെയ്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഏലക്ക പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഫ്ലേവറിനാണ് നമ്മൾ ഇത് ആഡ് ചെയ്യുന്നത്. നമുക്കതിലേക്ക് 1 കപ്പ് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങയ്ക്ക് ഓരോരുത്തരും ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഞങ്ങൾ കുറച്ച് കൂടുതൽ തേങ്ങ ആഡ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ ഇതിന് വളരെ നല്ല ടേസ്റ്റ് ലഭിക്കുന്നത്. നന്നായിട്ട് ഈ പഴത്തുമായിട്ട് യോജിപ്പിക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് റവ ഞാനൊരു 1/2 കപ്പ് എടുത്തിട്ടുണ്ട്. എനിക്ക് ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അല്പം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം നമ്മുടെ റവ നന്നായിട്ട് സോക്ക് ചെയ്ത് കിട്ടോളും. അല്പം വെള്ളം ഒഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നമ്മളൊരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലാണ് കുഴച്ചെടുക്കേണ്ടത്. കുഴച്ച് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളം ചേർക്കുക. റവ ഞാനിവിടെ മാവാക്കി എടുത്തിട്ടുണ്ട്. റവ പെട്ടെന്ന് തന്നെ മാവാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഏകദേശം ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരുപാട് വെള്ളമായി വരണം. നമ്മൾ ഒരു 5 മിനിറ്റും കൂടി കൂട്ടി വെക്കുക. അത് മാത്രമേ നമ്മുടെ റവ നന്നായി സോഫ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. മാവ് നന്നായി സോഫ്റ്റ് ആയി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് 2 പാർട്ടാക്കി ഇത് മാറ്റാം. നമുക്ക് ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ നന്നായി പരത്തിയെടുക്കാം. ഗോതമ്പ് മാവ് കൂട്ടിയിട്ടാണ് പരത്തിയെടുക്കുന്നത്. ഇതിന് പകരം മൈദയും കൂട്ടിയിട്ട് പരത്തിയെടുക്കാം. നന്നായി ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉണ്ടാക്കി വെച്ച ഫില്ലിങ് ആഡ് ചെയ്ത് കൊടുക്കാം. ഫില്ലിങ് നന്നായി ചൂടാറണം. എന്നാൽ മാത്രം നമുക്ക് ഇത് റോൾ ചെയ്തെടുക്കുമ്പോൾ കറക്റ്റായി കിട്ടുള്ളൂ. നന്നായിട്ട് ഫൈനായിട്ട് എല്ലാ ഭാഗത്തും പരത്തുന്ന പോലെ ഈ രീതിയിൽ പരത്തിയെടുക്കാം. ഇതുപോലെ സ്പൂണിൻ്റെ ബാക്ക് വെച്ച് നന്നായി ലെവൽ ചെയ്ത് കൊടുക്കാം. നമുക്ക് പതുക്കെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഇങ്ങനെ റോൾ ചെയ്ത് വന്നോളൂ. ഇതിൻ്റെ ഈ സൈഡൊക്കെ നന്നായിട്ടൊന്ന് സീൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് സീൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 2 സൈഡ് അങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. നല്ല മൂർച്ച ഉള്ള കത്തി കൊണ്ട് തന്നെ കട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിങ്ങനെ വിരിഞ്ഞ് കിട്ടില്ല. ഇതേപോലെ എല്ലാം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇതേപോലെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം ഇതിങ്ങനെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. റോൾ ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് എണ്ണ ചൂടാക്കാൻ വെക്കാം. അപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഓരോ റോളും നമുക്ക് എണ്ണയിലേക്ക് പൊരിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഇത് റവ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു മിനിറ്റ് വെക്കേണ്ട. അതിനകത്ത് കുറച്ച് കമ്മി. പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി കിട്ടും. നമുക്ക് എണ്ണയിൽ നിന്ന് ഓരോന്നും നമുക്ക് ഫ്രൈ ചെയ്തത് എടുത്ത് മാറ്റാം. ടേസ്റ്റി ആയിട്ടുള്ള ബനാന റോൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഇതേപോലെ പൊരിച്ചെടുക്കും. ഇങ്ങനെയുള്ള കൂടുതൽ വീഡിയോസിന് വേണ്ടി ഷെയ്മാസ് കുക്കറി വേൾഡ് സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.